ഓയിലൊന്ന് ചെക്ക് ചെയ്യണം. ഒരു കരകരപ്പ് നോക്കട്ടെ. ഏതേലും ഒരു തുണി കിട്ടൂ. ഇതെങ്കിത് ഇന്ന് രാത്രി വീട്ടുകാരൊന്ന് തെരയിക്കാനുള്ള വഴി കിട്ടിയിട്ടുണ്ട്. ഉയ്യോ. സോ വെൽക്കം ബാക്ക് ടു മറ്റൊരു വീഡിയോ. ഞാൻ ആദ്യം ഓയിൽ മാറ്റിയത് 6000 കിലോമീറ്ററിലായിരുന്നു. ഇപ്പം രണ്ടാമത്തെ ഓയിൽ ചേഞ്ചാണ് വണ്ടിക്ക് മാറ്റാൻ പോണത്. 13,000 ഓടിയിട്ടുണ്ട്. ഒരു 6K പ്ലസ് ഒരു 7K അടുത്തായിട്ട് വണ്ടി ഓടിയിട്ടുണ്ട് ഫസ്റ്റ് ഓയിൽ കഴിഞ്ഞിട്ട്. അധികം ആൾക്കാരും മോട്ടോളിൻ്റെയും ലിക്വിമോളിൻ്റെയും പിന്നാലെ പോണ വഴിക്ക് ഞാൻ നൈസായിട്ടൊന്ന് എഡിനോയിലാണ് ട്രൈ ചെയ്യാറ്. ഫസ്റ്റ് ടൈം ഞാൻ ചേഞ്ച് ചെയ്തതും എഡിനോയിലായിരുന്നു. ആക്ച്വലി ഐ ആം പ്രിറ്റി ഇംപ്രസ്ഡ് വിത്ത് ദാറ്റ് ഓയിൽ. അപ്പം നമ്മളാദ്യം ഓയിൽ മേടിച്ച് വരാം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കട ഉണ്ട്, അപ്പം അവൻ്റെ അടുത്ത് തന്നെ മേടിക്കാൻ വിചാരിച്ചു. സ്ഥലം ഞാൻ പറഞ്ഞു തരാം. കോഴിക്കോടുള്ളവർക്ക് എക്സ്പൾസ് യൂസേഴ്സിൻ്റെ ഒരു ശ്രദ്ധയ്ക്ക് നമ്മുടെ എൻജിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി 1.2 ലിറ്ററാണ്. നോർമലി എൻജിൻ ഓയിൽസൊക്കെ 1 ലിറ്റർ ഉണ്ടാവുക. അതുകൊണ്ട് 2 ബോട്ടിൽ മേടിക്കേണ്ട ആവശ്യം വരും. റിലയൻസിൻ്റെ ഓപ്പോസിറ്റുള്ള വഴി ഈ ബെൻസ് ഫെഡ്ലോക്കൊക്കെ കാണാം. അവിടുന്ന് കുറച്ച് നേരെ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ എഡിനോയിലിൻ്റെ ഒരു ഷോപ്പ് കാണാം. അയ്യോ ചേട്ടാ, അവനീത് വിളിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്ര അടിപൊളിയാകത്തോണ്ട് ഇത്ര അടിപൊളിയിൽ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഒന്ന് ഇത്ര അടിപൊളി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ലൊക്കേഷൻ ഫോൺ നമ്പറൊക്കെ താഴെ ഇടാം, വിളിച്ചാൽ മതി. നോ സീൻ. ഇതാണ് സാധനം NW40. നമ്മൾ ഈ ഗൂഗിളൊക്കെ ചെയ്തപ്പം തന്നെയാണ് എക്സ്പൾഷൻ ഒഴിക്കുന്നത് എന്ന് കേട്ടത്. അത്ര അറിവില്ല. ഗൂഗിൾ ആൻഡ് ഉയർ ഇതിൻ്റെ തീവമേ. ഓയിലും പാത്രമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എക്സ്പൾസിന് ആക്ച്വലി ഓയിൽ മാറ്റുന്ന സമയത്ത് നമ്മൾ ഈ ബാഷ് പ്ലേറ്റ് ഊരണം. അതിന് 4 സ്ക്രൂ ഉണ്ട്. ഇവിടെ 2 പിന്നെ ഇതിന് അടിയിൽ ഈ ഭാഗത്ത് 2. ആ 4 ഊരിയിട്ട് പിന്നെ നമ്മൾ ഡ്രെയിൻ ചെയ്യുന്ന ആ സ്ക്രൂ ഊരണം. ഇത് ഊരിയിട്ട് കാണാം. 4 സ്ക്രൂ റിമൂവ് ചെയ്ത് നമ്മൾ ബാഷ് പ്ലേറ്റ് ഊരിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടി. ഇതാണ് ബാഷ് പ്ലേറ്റിൻ്റെ അവസ്ഥ. ഫുൾ ഓൺ ചളി ആണ്. വണ്ടിയൊക്കെ ജഡ്ഡി എടുത്ത പോലെ ഉണ്ട്. എന്തായാലും ഇത് ഞാനൊന്ന് കഴുകി വരട്ടെ. ഇതിനൊന്ന് തിളക്കി ഇനി അതവിടെ നിൽക്കട്ടെ. കുറച്ച് വെയിലത്ത് കിടന്ന് ഉണങ്ങട്ടെ. അടുത്ത പരിപാടി പാത്രം വെക്കാം. തുണീൻ്റെ കോലം നോക്കിയേ. പാത്രം വെക്കുക. എന്നിട്ട് നമ്മുടെ ഓയിലിൻ്റെ ക്യാപ്പ് ഊരാം. മറക്കരുത് കേട്ടോ അടിയിൽ പാത്രം വെക്കാൻ, ഇല്ലെങ്കിൽ 3G ആവും. സോ എനിവേ ഞാൻ ഇതൊന്നും ഉരട്ടെ. ഇവിടെ പോയി ഇതാണ് സാധനം. ഇവിടേക്കാണ് അവർ. ഇതിപ്പോൾ ഇങ്ങനെ വരും. ഓക്കെ ഈശ്വര, ആ പാത്രത്തിലേക്കിനെ പോണ മുമ്പി എങ്ങനെ ഇരിക്കണം. നല്ല ചൂടുള്ള ഓയിലായിരുന്നു. ഇതാണ് മാഗ്നറ്റാണ്. അതായത് നമ്മളുടെ എൻജിൻ്റെ അകത്ത് വരുന്ന അല്ലറച്ചില്ലറ സാധനങ്ങളൊക്കെ ഇതിൽ പറ്റി പിടിച്ചേക്കും. അലൂമിനിയം ആണല്ലോ മണ്ടഞ്ഞ. പെർഫെക്റ്റ്. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഈ സാധനം രണ്ടും പിടിക്കുക, എന്നിട്ട് ജസ്റ്റ് പുള്ള് ചെയ്യാം. അയ്യോ ഹോയ് ഈശ്വര, തുറക്കല്ലേ. എന്നിട്ട് ഈ ടോപ്പ് തിരിച്ച് ഓപ്പൺ ചെയ്യാം. ഓയിൽ ബോട്ടിൽ തുറക്കാൻ പഠിച്ചു നോക്കി. ഇപ്പോൾ 1.2 ലിറ്ററാണ് എക്സ്പൾസ് പറഞ്ഞത്. ഇത് 1 ലിറ്റർ ഉണ്ട്. ആദ്യം 1 ലിറ്റർ ഫുൾ ഒഴിക്കാം. അപ്പം 1 ലിറ്റർ തീർന്ന് ഇനി 200 ഒഴിക്കണം. 200 800 എത്തണ വഴി ഒഴിക്കണം. അപ്പോൾ ഇതൊന്നുകൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മളെ പഴയ ഓയിലിൻ്റെ അവസ്ഥ. കരിഞ്ഞൊരു വഴിയായിട്ടുണ്ട്. ബാഷ് പ്ലേറ്റ് ഇടുന്നതിന് മുന്നേ നമുക്കൊരു ലീക്ക് ടെസ്റ്റ് ചെയ്യാം. ഒന്ന് വണ്ടി റൗണ്ട് ഓടിച്ച് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി ഒന്ന് മിനിമം ഒരു 30 സെക്കൻഡ്സ് എങ്കിലും വണ്ടി റൺ ചെയ്യിപ്പിക്കുക. കാരണം ജസ്റ്റ് ഒന്ന് ഓയിൽ ഹീറ്റ് ആകുന്നവരെ. ഏറ്റവും വലിയ എനിക്ക് പേടി എന്താണെന്ന് വെച്ചാൽ തിരിച്ച് ടൈറ്റ് ആക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ടൈറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ അടിയിൽ കൂടെ ലീക്കായിട്ടും വരും. അതും ഒരു പ്രശ്നമാണ്. ഇവിടെ തൊട്ട് കഴിഞ്ഞപ്പോൾ കൈയൊക്കെ പൊള്ളിപ്പൊട്ടാടുന്നു. ഇല്ല, ഓൾ ഗുഡ്. ഓയിൽ മാറ്റിയപ്പം ആദ്യം നമ്മൾ നോട്ടീസ് ചെയ്യാന്ന് വെച്ചാൽ ഫുഡ് പെഗ്സിലേക്കുള്ള വൈബ്രേഷൻസ് നല്ലപോലെ കുറയും. സൗണ്ടിന് വരുമ്പോൾ ചിരട്ട വരുന്നൊരു സൗണ്ട് ആയിരിക്കും ഓയിൽ ഇല്ലെങ്കിൽ. അപ്പോൾ അത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ സ്മൂത്ത് ആയിരിക്കും. മൊത്തത്തിലൊരു ബട്ടർ തിന്നൊരു എഫക്റ്റ് ആയിരിക്കും വണ്ടി. നമ്മൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് പഴയ പോലെ നമ്മൾ ഊരിയ പോലെ തന്നെ തിരിച്ച് കയറ്റണം. എന്നിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. പുറത്തുനിന്ന് വരുന്നൊരു നായിയാണ്. നമ്മളിങ്ങനെ അല്ലറ ചില്ലറ ഫുഡൊക്കെ ഇട്ടെടുക്കും. അല്ലാടാ കൊച്ചേർക്കാ
അതും തിന്നുകൊണ്ട് മച്ചാൻ അങ്ങ് ജീവിച്ചങ്ങ് പൊക്കോളും. എനിവേ കണ്ടന്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ദ വീഡിയോ, ഷെയർ ദ വീഡിയോ, സബ്സ്ക്രൈബ് ചെയ്യോ എവിടെ